മലയാളി സ്പോർട്സ് ടോക്കിന്റെ ഐ എസ് എൽ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകർ കാത്തിരുന്ന ആ സൂപ്പർ താരത്തെ ടീമിലെത്തിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വില്ലനായി COVID-19 തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ അപ്ഡേറ്റ് പ്രമുഖ ഐ എസ് എൽ ടീമുകളുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഐ എസ് എൽ ഏഴാം സീസണിനായി ഗോവയിലേക്ക് പറക്കുന്നതിന് മുമ്പ് ടീമുകൾ നടത്തിയ കോവിഡ് പരിശോധനയിൽ ഏതാണ്ട് 6 താരങ്ങൾക്ക് ഇപ്പോൾ കോവിഡ് സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എ ടി കെ മോഹൻ ബഗാൻ, ഹൈദരാബാദ് എഫ് സി, എഫ് സി ഗോവ തുടങ്ങിയ ടീമുകളിലെ താരങ്ങൾക്കാണ് ഇപ്പോൾ കോവിഡ് സ്ഥിരീകരിച്ചതായി അറിയാൻ സാധിച്ചത്. ഇതിൽ രണ്ടുപേർക്ക് ഇപ്പോൾ കോവിഡ് നെഗറ്റീവായെന്നും ബാക്കിയുള്ളവർ ഐസൊലേഷനിലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഒരു മഞ്ഞപ്പട ആരാധകർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ആ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. മുൻ ലാലിക സൂപ്പർ താരമായിരുന്ന വിൻസെന്റ് ഗോമസ് എന്ന സ്പാനിഷ് മിഡ്ഫീൽഡറെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ 3 വർഷത്തെ കൊച്ചിയിലെത്തിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. താരം കഴിഞ്ഞ 2 സീസണുകളിലായി ഡിപ്പോർട്ടീവോ ലാ കൊറുനയുടെ താരമായിരുന്നു. ഏതാണ്ട് 300-ലേറെ മത്സരങ്ങളിൽ പന്ത് തട്ടിയ പരിചയ സമ്പത്തുമേ 32-കാരനുണ്ട്. സി എം എഫ് ഐയും ഡി എം എഫ് ഐയും എ എം എഫ് ഐയും പന്ത് തട്ടാനുള്ള കഴിവുമേ സ്പാനിഷുകാരനുണ്ട്. സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്കും ലയണൽ മെസ്സിക്കുമെതിരെയൊക്കെ പന്ത് തട്ടിയ 32-കാരൻ വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ 100% ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇവിടെ അവസാനിപ്പിക്കുന്നു. കായിക ലോകത്തെ പുതിയ വാർത്തകൾക്കായി ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.